ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് LGS പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്. ഗണിത മോഡൽ ക്വസ്റ്റ്യൻസ്, ചോദിക്കാൻ സാധ്യതയുള്ള മോഡൽ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ 8594070249 എന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ പേരും സ്ഥലവും വാട്സപ്പ് മെസ്സേജ് ചെയ്ത് പോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് നോക്കാം. മൈ നെയിം ഇസ് റംഷാദ്, വെൽക്കം ടു മൈ PSC വീഡിയോ ട്യൂട്ടോറിയൽ. ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, ഒരു സംഖ്യയുടെ മൂന്നിൽ ഒരു ഭാഗം 30 ആയാൽ അതിന്റെ 30% എത്ര? ഒരു സംഖ്യയുടെ മൂന്നിൽ ഒരു ഭാഗം 30 ആയാൽ അതിന്റെ 30% എത്ര? ഇവിടെ പറഞ്ഞിട്ടുള്ള ഒരു സംഖ്യ ഉണ്ട്, ആ സംഖ്യയുടെ മൂന്നിൽ ഒരു ഭാഗം 30 ആണ് എങ്കിൽ ആ സംഖ്യയുടെ 30% എത്ര? അപ്പൊ നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ട ആ സംഖ്യ എത്രയെന്ന് കണ്ടുപിടിക്കണം. അതിനുശേഷം അതിന്റെ 30% കണ്ടുപിടിച്ചാൽ നമുക്ക് ആൻസർ കിട്ടി. അപ്പൊ ഇവിടെ എക്സ് എന്ന് പറയുന്ന ഒരു സംഖ്യ ഉണ്ടെങ്കിൽ എക്സിനെ 3 ഭാഗമാക്കിയ ശേഷം അതിൽ 1 ഭാഗമാണ് 30 എന്ന് പറയുന്നത്. അപ്പോ 3 ഭാഗമുണ്ട് എന്ന് പറഞ്ഞാൽ 30നെ നമ്മൾ 3 കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്താൽ നമുക്ക് ആ സംഖ്യ കിട്ടും. ആ സംഖ്യ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ 30% കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ആയി. അപ്പൊ ഇവിടെ 3 ഭാഗമാക്കി എന്ന് പറഞ്ഞാൽ 1 ഭാഗമാണ് 30, 3 ഭാഗമാക്കുമ്പോൾ 30 90 ആണ് വരുന്നത്. അല്ലെങ്കിൽ 30നെ 3 കൊണ്ട് ഇവിടെ അരിച്ച ഇത് ആ 30നെ നമ്മൾ 3 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടി, 90 ആണ് ആൻസർ. അപ്പോൾ ഇവിടെ എക്സ് എന്ന് പറയുന്ന സംഖ്യ 90 ആണ്. ആ 90ന്റെ 30% എത്രയാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്? 30% കാണുകയും 10%, ഒരു സംഖ്യയുടെ 10% കാണുകയും ഇതിൻ്റെ 0 ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് 10% കിട്ടി. 10% 9 ആണ്. 20% എന്ന് പറയുമ്പോൾ വീണ്ടും ഒരു 9. 30% എന്ന് പറയുമ്പോൾ വീണ്ടും 9. അപ്പോൾ 9ഉം 18ഉം 27 ആണ് ആ ഒരു സംഖ്യയുടെ 90ന്റെ 30% എന്ന് പറഞ്ഞാൽ 27 ആണ്. അപ്പോൾ ആ സംഖ്യ ആദ്യം കണ്ടുപിടിക്കുക. ആ സംഖ്യ കണ്ടുപിടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ചോദിക്കണം, ഇപ്പോൾ എത്ര ചോദിക്കണം. അപ്പോൾ ഒരു സംഖ്യയുടെ പകുതി 30 ആണെങ്കിൽ അതിൻ്റെ എത്ര ശതമാനം ചോദിക്കണം? പകുതി എത്ര എങ്ങനെ ചോദിക്കുന്നത്? 1/2 ആണോ എന്താണ്? അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മൾട്ടിപ്പിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സംഖ്യ കിട്ടും. ആ സംഖ്യ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്? ഇവിടെ 30% ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നമുക്ക് 30% പെട്ടെന്ന് കാണാൻ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ 10% കാണാം. 10നോട് പിന്നെയും വീണ്ടും വീണ്ടും കൂട്ടി കൂട്ടി പോയി കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ ഇവിടുത്തെ ആൻസർ 27 ആണ്. വേറെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരാളുടെ ശമ്പളത്തിൽ 8% വർധനവ് ഉണ്ടായപ്പോൾ 120 രൂപ കൂടുതൽ കിട്ടിയെങ്കിൽ ആദ്യം ഉണ്ടായ ശമ്പളം എത്ര? ഒരാളുടെ ശമ്പളത്തിൽ 8% വർധനവ് ഉണ്ടായപ്പോൾ 120 രൂപ കൂടുതൽ കിട്ടി എങ്കിൽ ആദ്യം ഉണ്ടായിരുന്ന ശമ്പളം എത്ര? അതൊരു ശതമാന കണക്കാണ്. ഇത്രയും ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായി തോന്നാറുണ്ട്. പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ശരിക്കും വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ശതമാന കണക്ക് വളരെ ഈസിയാണ്, വളരെ രസകരമായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് 8% നിരക്ക്, ഒരാളുടെ ശമ്പളത്തിൽ 8% വർധനവ് ഉണ്ടായിരുന്നു, അയാളുടെ ആദ്യ ശമ്പളത്തിൽ നിന്നും 8% വർധനവ് ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന് കിട്ടി 120 രൂപ കൂടുതൽ കിട്ടി. 120 രൂപ കൂടുതൽ കിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്കിൽ അദ്ദേഹത്തിൻ്റെ ശമ്പളം എത്ര? അപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. എനിക്ക് 100 രൂപ ശമ്പളം ഉണ്ടെങ്കിൽ ആ 100 രൂപ എനിക്ക് 8% വർധനവ് ഉണ്ടായപ്പോൾ 8 രൂപ എനിക്ക് അധികം കിട്ടിയെന്ന് പറഞ്ഞാൽ മൊത്തം എനിക്ക് കിട്ടിയ 108% നമ്മൾ 100% 108%. അപ്പോൾ ആ 8% എന്നുള്ളതാണ് ആ 8 രൂപ. അതുപോലെ തന്നെ ഇവിടെ 8% എന്ന് പറയുന്നതാണ് ഇവിടെ ഈ പറഞ്ഞ 120. 8% 120 ആയി കഴിഞ്ഞാൽ അതിൻ്റെ 100% കാണാൻ വളരെ ഈസിയാണ്. ആ ഒരു സംഖ്യയെ നമ്മൾ ആ 8 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നമുക്ക് 1% കിട്ടി. ആ 1% നമ്മൾ 100 കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്താൽ നമുക്ക് 100 ആ ഒരു ശമ്പളം 100% കിട്ടി. അപ്പോൾ ഇവിടെ 120 രൂപ എന്ന് പറയുന്നതാണ് 8% എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സംഖ്യയുടെ 8% കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ 1% കാണാൻ നമ്മൾ 120 ഹരിക്കണം 8 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സംഖ്യയുടെ 1% കിട്ടി. നമ്മോട് പറഞ്ഞിട്ടുള്ളത് ആദ്യം ഉണ്ടായിരുന്ന ശതമാനം എത്ര രൂപയാണ് അദ്ദേഹത്തിന് ആദ്യം ഉണ്ടായിരുന്ന ശമ്പളം എത്രയാണെന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ 100 ചെയ്യാം, മൊത്തം 108 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള എത്രയാണ് അദ്ദേഹത്തിന് കൂടി കിട്ടിയ ആ ഒരു ശമ്പളം എന്നറിയാം. നമ്മോട് ചോദിച്ചിട്ടുള്ളത് ആദ്യം ഉണ്ടായിരുന്ന ശമ്പളമാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ 8 കൊണ്ട് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 4 2 പ്രാവശ്യം, 8 4 2 പ്രാവശ്യം, 12 3 പ്രാവശ്യം, 30 വീണ്ടും ഡിവൈഡ് ചെയ്യാം 2 കൊണ്ട് 15. 15 × 100 = 1500. അപ്പോൾ 1500 രൂപയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ മുമ്പുണ്ടായിരുന്ന ശമ്പളം. മുമ്പുണ്ടായിരുന്ന ശമ്പളം ഇപ്പോൾ നമ്മൾ ചോദിക്കുകയാണ് അദ്ദേഹത്തിന് ഇപ്പോഴുണ്ടായിരുന്ന ശമ്പളം കൂട്ടിക്കഴിഞ്ഞതിന് ശേഷം അയാളുടെ ശമ്പളം എത്ര വെച്ചാൽ 1500 + 120
1620. അപ്പോൾ 1620 അദ്ദേഹത്തിന് ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിന് ഇപ്പോൾ കൂടിയ ശേഷമുള്ള ശമ്പളം 1620, മുമ്പുണ്ടായിരുന്ന ശമ്പളം 1500. അപ്പോൾ നമ്മോട് ചോദിച്ചിട്ടുള്ളത് മുമ്പുണ്ടായിരുന്ന ശമ്പളമാണ്, ആ ശമ്പളമാണ് 1500 രൂപ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 4 കുട്ടികളുടെ ശരാശരി വയസ്സ് 7, ഒരു കുട്ടി കൂടി വന്നപ്പോൾ ശരാശരി 6, പുതിയ കുട്ടിയുടെ വയസ്സ് എത്ര? 4 കുട്ടികളുണ്ട്, അവരുടെ ശരാശരി വയസ്സ് എന്ന് പറയുന്നത് 7 ആണ്. അതിൽ ഒരു കുട്ടി കൂടി പുതിയതായിട്ട് വന്നപ്പോൾ ശരാശരി വയസ്സ് 6 ആയി മാറി. അപ്പോൾ ആ വന്ന കുട്ടിയുടെ വയസ്സ് എത്ര? അപ്പം നമ്മൾ ആദ്യം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ആ ഫസ്റ്റ് പറഞ്ഞ ആ ഒരു ശരാശരിയുടെ തുക കാണാം. അതിനുശേഷം രണ്ടാമത് കിട്ടിയ ആ ഒരു പറഞ്ഞിട്ട് 6 കുട്ടികൾ, ഒരു കുട്ടി കൂടി വന്നപ്പോൾ 6 ആയി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ തുക കാണാം. എന്നിട്ട് രണ്ടും മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടി. വളരെ സിമ്പിളാണ്. അപ്പോൾ 4 കുട്ടികളുടെ ശരാശരി വയസ്സ്, അവരുടെ തുക കാണാൻ വേണ്ടി, അവരുടെ വയസ്സുകളുടെ തുക കാണാൻ വേണ്ടി 4 കുട്ടികളുടെ ശരാശരി വയസ്സ് 7 ആണ്. അപ്പോൾ 4 × 7 ചെയ്യാം. 4 × 7 എന്ന് പറഞ്ഞാൽ 28. ഇനി ഒരു കുട്ടി കൂടി വന്നപ്പോൾ ശരാശരി 6 ആയി. അപ്പോൾ ഇവിടെ ഒരു കുട്ടി എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഒരു 4 കുട്ടികളാണ്, അത് ഒരു കുട്ടി വന്നു, അപ്പോൾ 5 കുട്ടികളായി ഇൻറ്റു ശരാശരി. അപ്പോൾ കുറഞ്ഞൊക്കെയാണ്, 6 ആയി മാറി. അപ്പോൾ 5 × 6 = 30. അപ്പോൾ നമ്മൾ ഇവരുടെ വ്യത്യാസം, ഈ 30ഉം 28ഉം തമ്മിലുള്ള വ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ആൻസർ കിട്ടി. അപ്പോൾ 30 − 28 = 2. ഇപ്പോൾ 2 വയസ്സാണ് പുതിയതായിട്ട് വന്ന കുട്ടിയുടെ വയസ്സെന്ന് പറഞ്ഞാൽ 2 വയസ്സാണ്. വേറെ ക്വസ്റ്റ്യൻ നോക്കാം. 300 ന്റെ 20% എന്നത് 30ന്റെ എത്ര ശതമാനം? 300 ന്റെ 20% എന്നുള്ളത് 30 എന്ന് പറയുന്ന സംഖ്യയുടെ എത്ര ശതമാനമാണ്? 300 ന്റെ 20%. അപ്പോൾ നമ്മൾ ഇത്തരം ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞിട്ടുള്ള ഭാഗം ചെയ്യുക, അതിനുശേഷം രണ്ടാമത് പറഞ്ഞിട്ടുള്ള ഭാഗം ചെയ്യുക. ആദ്യത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ 300 ന്റെ എത്ര ശതമാനം, 300 ന്റെ 20% എത്രയൊക്കെയാണ്. അതിനുശേഷം 30 ഈ സംഖ്യ കിട്ടിക്കഴിഞ്ഞ ഉത്തരം 30ന്റെ എത്ര ശതമാനം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടി. ഇവിടെ 300 ന്റെ 20%, 300 എന്ന് പറയുന്ന സംഖ്യയുടെ 300 × 20% എത്ര നോക്കാം. അപ്പോൾ 300 ന്റെ 10% എന്ന് പറഞ്ഞാൽ 30 ആണ്. 30 × 2 = 60. അപ്പോൾ 60 എന്ന സംഖ്യയാണ് 300 ന്റെ 20% എന്ന് പറയുന്നത്. ആ 60 എന്ന് പറഞ്ഞ സംഖ്യ 30 ന്റെ എത്ര ശതമാനം? അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, 30 ന്റെ ഒരു സംഖ്യയുടെ ആ സംഖ്യ തന്നെ എന്ന് പറയുന്നത് 100%. 30 ന്റെ 100% എന്ന് പറയുന്നത് 30 തന്നെയാണ്. അപ്പോൾ 30 ഒരു സംഖ്യയുടെ അതേ സംഖ്യ, ആ സംഖ്യ 30 ആണെങ്കിൽ ആ 30 എന്ന് പറയുന്നത് ആ സംഖ്യയുടെ 100% ആണ്. അപ്പോൾ നമുക്ക് 60 എന്ന് പറയുന്നത് 30 ന്റെ എത്ര ശതമാനം നമുക്കറിയാം. 30 + 30 = 60. അപ്പോൾ മൊത്തം വരുന്നത് 200% ആണ്. 30 ന്റെ 200% ആണ് 60 എന്ന് പറയുന്നത്. 30 ന്റെ 200% ആണ് 60. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2 × 1/2 + 3 × 1/3 × 3/4 എത്ര? 2 × 1/2 + 3 × 1/3 × 3/4. ഭിന്നസംഖ്യകൾ, മിശ്ര ഭിന്നങ്ങൾ പ്ലസ് ആഡ് ചെയ്യാനും അതുപോലെ ഗുണിക്കാനും ടോട്ടൽ കാണാനാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മിശ്ര ഭിന്നം തന്നു കഴിഞ്ഞാൽ അതിന് വിഷമഭിന്നമാക്കി കൺവേർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ തുക കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ ഇവിടെ 2 × 1/2 + 3 × 3/4 ആണ്. നമുക്ക് ഈ രണ്ട് സംഖ്യകൾ മിശ്ര ഭിന്നത്തെ വിഷമഭിന്നമാക്കി മാറ്റാം. വിഷമഭിന്നമാക്കാൻ നമ്മൾ ചെയ്യേണ്ടത് 2 × 2 = 4, 4 + 1. 2 × 2 + 1 ആയിരിക്കണം 2 എന്ന് വരും. അപ്പോൾ നമുക്ക് ഇതിന്ന് 2 × 2 = 4, 4 + 1 5/2 എന്ന് കിട്ടി. ഇനി ഇവിടെ 3 × 3 + 1 / 3 എന്ന് വരും. അത് കഴിഞ്ഞാൽ 3 × 3 = 9 + 10/3 എന്ന് കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനോട് ഗുണിക്കുക. ഇവിടെ 5/2 + 10/3 × 3/4 എന്ന് കിട്ടി. നമുക്ക് ഇത് തമ്മിൽ ഗുണിച്ച് നോക്കാം. ഇവിടെ ഇങ്ങോട്ടും ഇവിടെ ഗുണിക്കുക, അതുപോലെ ഇവിടെയും ഗുണിക്കാം. അപ്പോൾ 5/2 + 10 × 3 = 30, അതുപോലെ 3 × 4 = 12. ഈ 30നെയും 12നെയും നമുക്ക് ചെറുതാക്കാം. 6 കൊണ്ട് ചെറുതാക്കിയാൽ 12ൽ 2 പ്രാവശ്യം, 30ൽ 5 പ്രാവശ്യം. അപ്പോൾ നമുക്ക് ലാസ്റ്റ് അവസാനം കിട്ടുന്നത് 5/2
പ്ലസ് 5/2 എന്ന് കിട്ടി. ഇനി നമ്മൾ ഇത് ഒരു രണ്ട് ഭിന്നസംഖ്യകൾ തമ്മിൽ ആഡ് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ 5 × 2 5 × 2 10 കിട്ടും. അതുപോലെ പ്ലസ് 5 × 2 10 ഹരിക്കണം 2 × 2 4. അപ്പോൾ 20 × 4 20 × 4 എന്ന് പറയുമ്പോൾ 5. ലാസ്റ്റ് നമ്മുടെ ആൻസർ വരുന്നത് 5. അപ്പോൾ ഇത്രയും സ്റ്റെപ്പുകളുണ്ട്. നമ്മൾ ഒരു വിഷമഭിന്നം കിട്ടിക്കഴിഞ്ഞാൽ അത് മിശ്രഭിന്നമാക്കിയതിന് ശേഷം നമ്മൾ ആ ക്രിയ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആൻസർ കിട്ടുന്നതാണ്. ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, ഒരു സംഖ്യയുടെ പകുതിയോട് 52 കൂട്ടിയാൽ 94 കിട്ടും എങ്കിൽ സംഖ്യ ഏത്? ഒരു സംഖ്യയുടെ പകുതിയോട് 52 കൂട്ടിയാൽ 94 കിട്ടും എങ്കിൽ സംഖ്യ ഏത്? വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇത്തരം ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ക്വസ്റ്റ്യൻ ശരിക്കും വായിച്ച് നോക്കിയതിന് ശേഷം ഉത്തരം എഴുതാൻ ശ്രമിക്കുക. അപ്പൊ ഇവിടെ ഒരു സംഖ്യ എന്ന് പറഞ്ഞ സംഖ്യ എക്സ് ആണെങ്കിൽ സംഖ്യയുടെ പകുതിയാണ്, പകുതി എക്സ് ഡിവൈഡ് ബൈ 2 പ്ലസ് 52 കൂട്ടിയാലാണ് 94 കിട്ടുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? 90 ആ സംഖ്യയുടെ പകുതി കാണാൻ വേണ്ടി നമ്മൾ 94 നിന്നും ആ സംഖ്യ പറഞ്ഞ 52 എന്ന സംഖ്യ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സംഖ്യയുടെ പറഞ്ഞ സംഖ്യയുടെ പകുതി കിട്ടും. പകുതി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഇൻറ്റു 2 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സംഖ്യ കിട്ടി. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് 94 ആണ് ടോട്ടൽ ആ ഒരു സംഖ്യ നമുക്ക് ആൻസർ ലാസ്റ്റ് കിട്ടിയത് 94 ആണ്. ആ 94 നിന്നും 52 മൈനസ് ചെയ്യുക. അപ്പം നമുക്ക് കിട്ടുന്നത് 42 ആണ് ആ സംഖ്യയുടെ പകുതി. അപ്പം നമ്മുടെ പറഞ്ഞത് സംഖ്യയുടെ പകുതിയോടാണ് ഇത് കൂട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് 42 × 2 84. അപ്പോൾ 84 ആണ് ഈ ഒരു സംഖ്യ, 84 ആണ് ആ സംഖ്യ. ആ സംഖ്യയുടെ പകുതിയാണ് 42. ആ 42 കൂടിയാണ് 52 കൂട്ടിയാലാണ് 94 കിട്ടുന്നത്. അവിടുത്തെ ആൻസർ എന്ന് പറഞ്ഞത് 84 ആണ്.